ഫ്രണ്ട്സ്, ഞാൻ ഷാദു. അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും തേൻ ഇഷ്ടമല്ലേ? നോക്കിയേ, തേനീച്ച. അപ്പോൾ ഇവിടുന്ന് ഞാൻ തേൻ എടുക്കാൻ പോകുന്നതാണ്. നമുക്കത് നോക്കാം. അപ്പോൾ ലെറ്റ്സ് വാച്ച് ഇറ്റ്. ഇതാണ് തേനീച്ചയുടെ ബോക്സ്. ഈ ഹോളിൽ കൂടെയാണ് തേനീച്ച കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. നിങ്ങൾക്കറിയോ, 3 ടൈപ്പിലെ തേനീച്ചയാണ് ഉള്ളത്. ഒരെണ്ണം ക്യൂന്, വർക്കേഴ്സ് ആൻഡ് മെയിൽസ് ഓർ ഡ്രോൺസ്. അപ്പോൾ ഈ ബോക്സിനകത്ത് 2 ലെയറാണ് ഉള്ളത്. ഒരെണ്ണം സൂപ്പർ, ഒരെണ്ണം ഫൗണ്ടേഷൻ. ഈ ഓരോരോ കട്ടകൾ കണ്ടില്ലേ, ആ കട്ടകളുടെ പേരാണ് റാഗില്. ടോട്ടല് ഒരു ബോക്സിന്റെ ലെയറിനകത്ത് 8 കട്ടകളാണ് ഉള്ളത്. അപ്പോൾ ഒരു റാഗില് എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ റാഗിൽ എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഫാസ്റ്റ് മൂവ്മെന്റ് എടുക്കാൻ പാടില്ല. കാം ആൻഡ് ക്വയറ്റിൽ വേണം നമ്മൾ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ തേനീച്ച വിചാരിക്കും നമ്മൾ എനിമിയാണെന്ന് നമ്മളെ കുത്താൻ വരും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇത്രയും തേനീച്ചേനെ എങ്ങനെയാണ് എടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചെൻ്റെ കണ്ണുകളിൽ നോക്കിക്കേ, എനിക്ക് പേടിയുണ്ട് ചിരിക്കുന്നുണ്ടെങ്കിലും. അപ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ റാണി മുട്ടയിടുന്നതും അതുമാത്രമല്ല വർക്കേഴ്സ് അതിൻ്റെ ഭക്ഷണങ്ങളും അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതാണ് ഈ ഫൗണ്ടേഷൻ. അപ്പോൾ എടുക്കുമ്പോൾ തേനീച്ച കുത്തിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ അതിൻ്റെ മുള്ളെടുത്ത് കളഞ്ഞാൽ നീര് വെക്കില്ല. അപ്പോൾ റാഗിലെടുക്കുമ്പോൾ എന്തായാലും തേനീച്ച ഉണ്ടാവും. അപ്പോൾ നമ്മളതിനെ ഊതിക്കളഞ്ഞിട്ട് വേണം തേനെടുക്കാൻ. റെയിനി സീസണിൽ ഹണി കിട്ടില്ല. ഹണി കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മുതൽ ഏപ്രിൽ മാസങ്ങൾ വരെയാണ്. ഒക്ടോബർ ടു ഡിസംബർ മാസങ്ങളിലാണ് ഹണി ബീൻ്റെ ഗ്രോത്ത് ടൈം. ആ സമയം നമ്മൾ അതിന് ഫുഡ് കൊടുക്കണം. മുട്ട വിരിഞ്ഞ 6 ദിവസങ്ങൾക്കുള്ളിൽ ചിറക് വരികയും അതുമാത്രമല്ല തേൻ ശേഖരിക്കുന്ന കുഴൽ വളരും. പൂകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന മധുരമുള്ള ദ്രാവകം ഈ ഹണിബീയുടെ ഉള്ളിലുള്ള 24 എൻസൈമുകൾ ചേർന്നാണ് ഹണി ഫോം ആവുന്നത്. നിങ്ങൾക്കറിയോ, ഇതിൻ്റെ ജീവൻ നിലനിർത്താനായിട്ട് ആവശ്യമുള്ള തേന് ഇതിൻ്റെ അകത്ത് വെക്കുകയും ബാക്കിയുള്ള തേന് ഈ റാഗലിനകത്ത് സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ക്യൂൻ ബീയുടെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 4 വർഷവും ബാക്കി ഹണി ബീസിന് 55 ദിവസമാണ് കാലാവധി. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഈ തേനെടുത്ത് തരുന്നതും പിന്നെ തേനീച്ചനെ കുറിച്ച് പറഞ്ഞു തന്നതും ദേശങ്ങളാണ് കേട്ടോ. അങ്കിൾക്ക് കൃഷിയോട് മാത്രമല്ല കേട്ടോ, ചെസ്സിലും സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻ ആണ്. ഞാൻ അങ്കിളോട് ചെസ് കളിച്ച് ദയനീയമായി പരാജയപ്പെട്ടു. ഞാൻ പറഞ്ഞു കാവിലെ അടുത്ത പാട്ടുത്സവത്തിനെ കാണാന്ന് പറഞ്ഞ് തടി തപ്പിപ്പോയി. അപ്പൊ ഇത് റാഗിൽ നിന്ന് തേൻ എക്സ്ട്രാക്ട് ചെയ്യുന്ന മെഷീനാണ്. റാഗലിന് കേട് പറ്റാണ്ട് തേൻ എടുക്കാൻ പറ്റും നമുക്ക്. എന്നാ സംഭവം അറിയാവോ, ഈ സൈഡിലത്തെ തേൻ ഈ സൈഡിലത്തെ തേൻ കണ്ട ഇരിക്കുന്നേ. അപ്പം അതിങ്ങനെ തിരിച്ചു വെക്കും. ഇങ്ങനെ ഈ സാധനവും ഇല്ല ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ തിരിച്ചു വെക്കും. നീ നോക്കിയാൽ ആയില്ല, ഈ കൈ ഇങ്ങനെ വരും. ഇവിടെ കറക്റ്റ്. അപ്പോൾ തേന് അത്തേനെ അങ്ങ് പോന്നു. പാത്രത്തിൻ്റെ സൈഡിലോട്ട് പോയത് കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്തൊന്നുമില്ല കണ്ടോ? ഇരിക്കൂടാ. ഇത് കണ്ടോ പോകും. ഇവിടെ ഇതുപോലെ കുറേ പെട്ടികളുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടതിനെക്കാട്ടും കൂടുതൽ ഹണി ബീസ് ഇതിനകത്തുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
അപ്പൊ ഈ സമ്മർ സീസണിൽ ചൂട് കൂടുതലല്ലേ, അതുകൊണ്ട് അങ്കിൾ എന്ത് കാണിച്ച്, അങ്കിൾ ഇവർക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന നല്ല അടിപൊളി AC ഇന്ന് വെച്ചു കൊടുത്തു. എന്താണെന്നറിയോ? പാളയാണ് കേട്ടോ. നോക്കിക്കേ, നല്ല സൂപ്പറാണ് കേട്ടോ. പ്യുവർ ഹണി ആണെങ്കിൽ ഉണ്ടല്ലോ, ഇതിപ്പോ നോക്കിയാൽ താഴേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതുകൊണ്ട് താഴേക്ക് പോകുന്നുണ്ട്, താഴേക്ക് പോകുന്നുണ്ട്. നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് ഹണി ആണെങ്കിൽ അത് മറ്റേ നാരങ്ങ വെള്ളം അലിക്കുന്ന പോലെ അലിച്ചു പോകും. പക്ഷെ പ്യുവർ ഹണി ആണെങ്കിൽ ഇതാ ഇതുപോലെ ഉറ്റി ഇങ്ങനെ പതിയെ താഴേക്ക് തന്നെ ഇരിക്കും. അപ്പൊ എന്തായാലും നമ്മള് ഉണ്ടാക്കിയതാണ്, അല്ല തേൻ അയച്ചാണോ, പിന്നെ വെറുതെ വിടണ്ടല്ലോ, നമുക്ക് തേൻ വെള്ളം ഉണ്ടാക്കി കുടിക്കാം. യേശുവിന് ഇത്ര അയച്ചു കൊടുക്കാം. ഓക്കെ അല്ലേ? ഇതൊരു അടിപൊളി എനർജി ഗിവിംഗ് ഡ്രിങ്ക് ആണ്. നമ്മൾ റാഗലിനകത്തുനിന്ന് എടുത്ത തേന് മെഷീനകത്തുനിന്ന് നമുക്ക് ഒഴിച്ച് അരിച്ച് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചില്ല് കുപ്പിനകത്ത് ഒഴിച്ചു വെക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.